ഇല്ല, കാണുന്നില്ലല്ലോ. വാവേ, ഒന്നുകൂടെ പാടണോ? വാവേ കാണുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലേ? മഴ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എവിടെയൊക്കെ ആര് കേൾക്കുന്നില്ലല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ആദ്യം ക്ലാസ് എടുത്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഞാനും ഹരേ കൃഷ്ണ മാതാജി. കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കട്ടാവില്ലേ? അതുകൊണ്ട് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മള് 4 ഉപദേശം നമ്മൾ എടുത്തു അല്ലെ? 4 എടുത്തു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ കണ്ടത്. വാചോ വേഗം, മനസാക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉത്തര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യാത്. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉത്തരം, ഉപസ്ഥം, ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. ഭൂമിയെ മുഴുവൻ ശിഷ്യനാക്കാനുള്ള അർഹതയുണ്ട്. രണ്ടാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് കണ്ടത്. അത്യാഹാരം, അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായിട്ടുള്ള ആസക്തി, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. മൂന്നാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് കണ്ടത്. എന്തൊക്കെയാണ്? ഉത്സാഹം, നിശ്ചയം, ക്ഷമ. അതായത് ഉത്സാഹം വേണം, വിശ്വാസം വേണം, ക്ഷമ വേണം, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യാം, അഭക്തന്മാരുമായിട്ടുള്ള സംഘം ഉപേക്ഷിച്ചുകൊണ്ട് പൂർവ്വ ആചാര്യന്മാരുടെ കാഴ്ചപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ ചെയ്താല് ഭക്തി പുരോഗതിയിലേക്ക് നയിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. നാലാമത്തെ നമ്മൾ പറഞ്ഞത് ഭക്തന്മാരുമായിട്ടുള്ള പ്രീതി ലക്ഷണം. പ്രീതി എങ്ങനെയാണ് ഉണ്ടാകുമെന്ന് കണ്ടു. അതായത് ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ സംഗതികൾ ചോദിച്ചു മനസ്സിലാക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, പ്രസാദം ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഇങ്ങനെ ഭക്തന്മാർ തമ്മിലുള്ള പ്രീതിയുടെ ലക്ഷണം, സ്നേഹ വ്യവഹാരം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് 4ാമത്തെ ഉപദേശത്തില് കണ്ടത്. ഇനി നമുക്ക് 5ാമത്തെ ഉപദേശത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് ഭക്തന്മാര് ആരൊക്കെയാണ്, എങ്ങനെയുള്ളവരാണ് നമുക്ക് അറിയില്ല അല്ലെ? നമുക്ക് എല്ലാവരും ഭക്തന്മാരാവണമെന്നില്ല. ഭക്തന്മാർക്ക് തലങ്ങളുണ്ടാവും, ഓരോരോ കാറ്റഗറി ഉണ്ടാവും ഭക്തന്മാർക്ക്. ചിലവര് കുറെ നാളായിട്ടുള്ളവരായിരിക്കും, കുറച്ച് നാളായിട്ടുള്ള. അപ്പൊ നമുക്ക് അറിയില്ല ആരാണ് കൂടുതൽ, ഒത്തിരി മുതിർന്ന ഭക്തൻ ആരാണ്, അല്ലെങ്കിൽ കുറച്ച് നാളെത്തിയിട്ടുള്ള പുതിയ ഭക്തന്മാർ ആരാണെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പൊ അതാണ് ഇവിടെ 5ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഭക്തന്മാരോട്, ഓരോരുത്തരോടും എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത് എന്നുള്ളതാണ് 5ാമത്തെ ഉപദേശത്തിൽ നമുക്ക് പറയുന്നത്. ഭക്തന്മാരുടെ ആ ഒരു തലങ്ങള്, ഓരോ ഭക്തന്മാരുടെ തലങ്ങളാണ് നമ്മൾ 5ാമത്തെ ഉപദേശത്തിൽ കാണുന്നത്. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ശ്ലോകം 5. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പോ ഉപദേശാമൃതത്തില് 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് വൈദ്യ സാധനാ ഭക്തിയിലാണ് വരുന്നത്. അപ്പൊ 1 മുതൽ 7 വരെ വൈദ്യ സാധനാ ഭക്തിയാണ് 7 വരെയുള്ള ശ്ലോകങ്ങള്.
8ാമത്തെ ശ്ലോകം രാഗാനുഗ ഭക്തിയിലും 9 മുതൽ 11 വരെ ഭാവഭക്തി പ്രേമഭക്തി അതാണ് വരുന്നത്. അപ്പൊ 7 മുതലുള്ള ശ്ലോകങ്ങള് വൈദ്യ സാധന ഭക്തിയിലും 8ാമത്തത് രാഗാനുഗ ഭക്തി 9 മുതൽ 11 വരെ ഭാവഭക്തി പ്രേമഭക്തി. ഇതാണ് ഉപദേശാമൃതത്തിലെ ആ ശ്ലോകങ്ങളെ നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതില് നമുക്കറിയാം രൂപഗോസ്വാമിയുടെ നിർദ്ദേശം എന്താണ്? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആ വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോന്നും തന്നിരിക്കുന്നത്. ഫസ്റ്റ് ഗുരുവിന്റെ യോഗ്യതകൾ കണ്ടു, ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങള്, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങള്, പിന്നെ 4ാമത്തത് ഭക്തന്മാരുടെ പ്രേമ വ്യവഹാരങ്ങള്, ഇനി 5ാമത്തത് ഓരോ ഭക്തന്മാരുടെയും ആ പുരോഗതിയുടെ നിലവാരം, അതാണ് നമ്മൾ 5ാമത്തതില് പറയുന്നത്. ശ്ലോകം 5 കൃഷ്ണേ തീയസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യഹൃതമിപ്സിത സങ്കലേത്യ. കൃഷ്ണേ തീയസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യഹൃതമീപ്സിത സങ്കലേത്യ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? കൃഷ്ണേ ദിയസ്യ കിരീടം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യം നിന്ദാതിശൂന്യഹൃതമീപ്സിത സങ്കലേത്യ. 1ാമത്തത് പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത. ഏതൊരുവന്റെ വാക്കിൽ അല്ലെങ്കിൽ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന പുണ്യനാമമുള്ളത്, ആരുടെ വാക്കിലാണോ കൃഷ്ണ എന്ന പുണ്യനാമമുള്ളത്, കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, അതായത് ആരുടെ വാക്കിലാണോ കൃഷ്ണ എന്ന നാമമുള്ളത് അവനെ നമ്മള് മനസാന്ദ്രിയേത മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ആരുടെ വാക്കില് അല്ലെങ്കിൽ ആരുടെ സംഭാഷണത്തിലാണോ, അതായത് ഒരാള് കൃഷ്ണ എന്ന് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിച്ചിരിക്കണം. കാരണം ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ആരുടെ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന നാമമുള്ളത് ആ വ്യക്തിയെ മനസ്സുകൊണ്ട് ആദരിക്കണം. എന്താ പറയണത്? കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന വ്യക്തിയെ, ആ വാക്കില് കൃഷ്ണ എന്ന നാമം ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മള് മനസാന്ദ്രിയത മനസ്സുകൊണ്ട് ആദരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്ന വ്യക്തി അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് കൃഷ്ണ എന്ന് പോലും പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്ന വ്യക്തിയെ മനസ്സുകൊണ്ട് ആദരിക്കണം. അതാണ് 1ാമത്തെ തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് പറയുന്നതോ ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം. ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ഭക്തന് അസ്തിച്ച് എന്ന് വെച്ചാല് വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നവനായിട്ടുള്ള ആ ഭക്തനെ നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. ദീക്ഷാസ്തിച്ച് പ്രണതിപിശ്ച ഭജന്തമീശം. ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ആ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രണാമം ചെയ്യണം. അപ്പോ ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഭക്തനെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ഇനി 3ാമത്തത് എന്ന് പറഞ്ഞ ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യഹൃതമീപ്സിത സങ്കലേത്യ. അതായത് 3ാമത്തെ തരത്തിലുള്ള ഭക്തൻ മറ്റൊന്നിനും വ്യതിചലിക്കാതെ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഭക്തിയുടെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരുടെ ദോഷങ്ങളൊന്നും കാണാത്ത, അതായത് ആരെയും നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയവനായിട്ടുള്ളത്, മറ്റുള്ളവരുടെ ദോഷഫലങ്ങളൊന്നും കാണാത്ത, ആരെയും നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയ ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അങ്ങനെയുള്ള ഭക്തനെ
സേവനം ചെയ്തുകൊണ്ടാതിരിക്കണം. അപ്പൊ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ഭക്തൻ എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ഏതൊരു സമയത്തും ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നായിരിക്കും അദ്ദേഹത്തിന്റെ മുഖ്യമായ ലക്ഷ്യം. അപ്പൊ ഏത് സമയത്തും ഭക്തിയുടെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരെ ആരെയും നിന്ദിക്കാത്ത ആ ഉത്തമ ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ആ ഭക്തന് നമ്മൾ എന്ത് ചെയ്യണം? ആ ഭക്തന് നമ്മൾ സേവനം ചെയ്തു കൊടുക്കണം. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരെയാണ് പറഞ്ഞത്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഭക്തനെ എന്ത് വേണം? മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തത്, ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം, ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. മറ്റുള്ളവരെ നിന്ദിക്കാത്ത, ഭക്തിയുടെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ സേവനം ചെയ്തുകൊണ്ടാതിരിക്കും. അപ്പൊ 3 തരത്തിൽ നമ്മൾ കാറ്റഗറി ആക്കി. ഒന്ന്, ഭഗവാന്റെ നാമം, കൃഷ്ണന്റെ നാമം ഉച്ചരിച്ചു കഴിഞ്ഞ് അവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ചതായിരിക്കും ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുക, ഭക്തിയുടെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരെ നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയിട്ടുള്ള ഭക്തനെ എന്ത് ചെയ്യണം? സേവനം ചെയ്തുകൊണ്ടാതിരിക്കണം. മനസ്സിലായോ 3 തരത്തിലുള്ള ഭക്തന്മാരെ എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടതെന്ന്? മനസ്സിലായോ? കൃഷ്ണ, അപ്പൊ 3 തരത്തിൽ ഭക്തന്മാരെ 3 തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ആ 3 തരത്തിലുള്ളവരെ കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്നുള്ളതാണ് അത് കാണിച്ചിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഗുരുവിനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തി മാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുന്ന മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായിട്ടുള്ള ശുദ്ധ ഭക്തനെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരെ സേവിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് 3 ഭക്തന്മാരോടുള്ള നമ്മുടെ സമീപനം ഉണ്ടാവേണ്ടതെന്നാണ് ഈ 5ാമത്തെ ഉപദേശത്തില് പറയുന്നത്. അപ്പൊ ഈ 3 പേർക്കും ഒരു പേര് പറയും നമ്മള്. ഒന്നാമത്തെ ഭക്തൻ ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്ന ഭക്തനാണ്. അപ്പൊ തുടക്കത്തിലുള്ള പുതിയ ഭക്തന്മാരാണ് അവര്, പുതുഭക്തന്മാരാണ് അവര്. അപ്പൊ അവരെ പറയുന്നത് കനിഷ്ഠ അധികാരി എന്നാ പറയുന്നത്. അവരെന്താ പറയുക? കനിഷ്ഠ ഭക്തൻ അല്ലെങ്കിൽ കനിഷ്ഠ അധികാരി എന്ന് പറയാം. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറിയിലുള്ളത് മനസ്സുകൊണ്ട് ആദരിക്കേണ്ട ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവരാരാണ്? കനിഷ്ഠ ഭക്തന്മാരാണ്, തുടക്കക്കാരാണ് അവര്. അല്ലെങ്കിൽ കനിഷ്ഠ അധികാരി എന്നും പറയാം. കനിഷ്ഠ ഭക്തൻ അല്ലെങ്കിൽ കനിഷ്ഠ അധികാരി എന്ന് പറയാം. അവര് തുടക്കക്കാരാണ്. അപ്പൊ അവരെന്ത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു? ഭഗവാന്റെ നാമം, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഭക്തൻ, കനിഷ്ഠ അധികാരി അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തൻ എന്ന് നമുക്ക് പറയാം അവര്. അപ്പൊ അവര് ഗുരുവിൽ നിന്ന്, അതായത് നമ്മളിങ്ങനെ പറയുമ്പോ നാമം ജപിക്കണം എന്ന് പറയുമ്പോ അവര് ആ ഹരിനാമം ജപിക്കുന്നു. അപ്പൊ അത് പ്രാരംഭ ഉപദേശം നേടി ഭഗവാന്റെ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തി മാർഗത്തിലുള്ള പുതിയവരാണ് ആര്? നവാഗതരെയാണ് നമ്മൾ കനിഷ്ഠാധികാരി അല്ലെ കനിഷ്ഠ ഭക്തൻ എന്ന് പറയുന്നത്. ഒരു കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി അവനെ മനസ്സിലാണ് നമ്മൾ ആദരിക്കേണ്ടത്. അപ്പൊ ആ ഭക്തനെ നമ്മൾ മനസ്സുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അപ്പൊ അവര് തുടക്കക്കാരാണ്. അവര് ഭക്തിയില് ഉയർന്നവരല്ല, തുടക്കത്തിലുള്ള ഭക്തന്മാരാണ് ആര്? ഇപ്പൊ നമ്മൾ നാമം ജപിക്കാൻ പറഞ്ഞു, നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുന്നു, അങ്ങനെയുള്ളവര് അവരാണ് കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്, കനിഷ്ഠാധികാരികള്. ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധം 2ാം അധ്യായം 47ാം ശ്ലോകത്തിൽ പറയുന്നു, അർച്ചായമേവ ഹരയേ പൂജായാം ശ്രദ്ധയേ ഹതേ ഭക്തേഷു ചാനേഷു സാ ഭക്ത പ്രാകൃത സ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്, കനിഷ്ഠാധികാരിയാണ്. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് അവരുടെ ധാരണ എന്താണ്? അമ്പലത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ. ഭഗവാൻ എന്ന് പറയുന്നത് അമ്പലത്തിൽ ചെന്നാൽ മാത്രമേ നമുക്ക് ആരെ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്നാണ് അവരുടെ ചിന്തിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുക, ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ പോയിട്ട് ആരാധിക്കുക. പിന്നെ അവർക്ക് വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം ഒന്നും അറിയില്ല. അവർക്ക് ഭക്തന്മാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് ഒന്നും അറിയാത്തവരാണ്. കാരണം എന്താണ്? കനിഷ്ഠ ഭക്തന്മാരാണ് അവര്. അപ്പൊ അവർക്ക് ആരാണോ മുതിർന്ന ഭക്തൻ, ആരാണ് തുടക്കത്തിലുള്ള ഭക്തൻ എന്നൊന്നും അവർക്ക് മനസ്സിലാക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളതും അവർക്ക് അറിയണമെന്നില്ല. അപ്പൊ അവര് കനിഷ്ഠ ഭക്തന്മാരാണ്.
തുടക്കത്തിലുള്ള പ്രാകൃത ഭക്തന്മാരെന്നും പറയും. പ്രാകൃത ഭക്തന്മാരാണ് ഈ പറഞ്ഞ കനിഷ്ഠ ഭക്തന്മാര്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നു എന്ന് മാത്രം. അപ്പൊ അമ്പലത്തിൽ പോയാലേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് വിചാരിക്കുന്നു. അവർക്ക് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവരെങ്ങനെയാണ് സമീപിക്കേണ്ടതെന്നൊന്നും അവർക്ക് അറിയാത്തവരാണ് ഇത്തരത്തിലുള്ള പ്രാകൃത ഭക്തന്മാർ അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ കനിഷ്ഠ അധികാരി അല്ലെ കനിഷ്ഠ ഭക്തൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ കൂട്ടരാണ് മധ്യമധികാരി, മധ്യമ ഭക്തൻ. അപ്പൊ ഈ 3 പേര് പറയുന്നത് കനിഷ്ഠ ഭക്തൻ, മധ്യമ ഭക്തൻ, ഉത്തമ ഭക്തൻ. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ രണ്ടാമത്തത് മധ്യമ ഭക്തൻ, മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരി എന്ന് പറഞ്ഞാല് മധ്യമ ഭക്തൻ. മധ്യമ ഭക്തൻ ആരാണ്? നമ്മൾ പറഞ്ഞ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനാണ് ആര്? രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ മധ്യമ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ അവര് ആചാര്യന്മാരിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവരായിരിക്കും, ആചാര്യനിൽ നിന്ന് ഭക്തി മാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടിയവരായിരിക്കും. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവരാണ് ആര്? രണ്ടാമത്തെ കാറ്റഗറിയിലായിട്ടുള്ള മധ്യമാധികാരി എന്ന് പറയുന്നത്. ഭക്തി മാർഗത്തിലെ ഇടനിലയിലാണ്, കനിഷ്ഠ ഭക്തന്റെയും ഉത്തമ ഭക്തന്റെയും ഇടയിലാണ് ആര് വരുന്നത്? മധ്യമാധികാരികൾ വരുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ പറയുന്നു, ഈശ്വരേ തദ ദീനേഷു ബാലിശേഷു ദിശൽസു ച പ്രേമ മൈത്രി കൃപോപേക്ഷ യാ കരോതി പരമപുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമ ഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരി എന്ന് പറയുന്നത് ആരാണ്? പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാനെ പരമപ്രേമ ഭാജനമായിട്ട് കരുതി ആരാധിക്കുന്നു. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കി ഭഗവാൻ ആരാധിക്കുന്നു. ഭക്തന്മാരോട് മൈത്രിയോടും, ഭക്തന്മാരോട് എങ്ങനെയായിരിക്കും? ഭഗവത് ഭക്തന്മാരോട് മൈത്രി ഭാവത്തോടായിരിക്കും. അജ്ഞാനികളില് കൃപയുണ്ടാവും, അജ്ഞാനികളോട് കൃപയോടും അസൂയാലുക്കളോടാണെങ്കിലോ ഉപേക്ഷാ ബുദ്ധിയോടുകൂടി പെരുമാറുകയും ചെയ്യുന്നവരാണ് ആര്? മധ്യമ അധികാരി അല്ലെങ്കിൽ മധ്യമ ഭക്തന്മാർ. അസൂയാലുക്കളെ ഉപേക്ഷാ ബുദ്ധിയോട് കൂടി പെരുമാറുകയും ചെയ്യുന്നവരാണ് മധ്യമ ഭക്തന്മാർ അല്ലെങ്കിൽ മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. ശാസ്ത്രജ്ഞാനം ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ നടത്തുന്ന ഒരാൾ മധ്യമാധികാരിയെ ഗണിക്കപ്പെടേണ്ടതാണ്. ഇവിടെ പറയുന്നത് ശാസ്ത്രങ്ങളിൽ അവർക്ക് എന്തുണ്ടാവണമെന്നില്ല, വളരെ വലിയ അറിവ് ഉണ്ടാവണമെന്നില്ല. ശാസ്ത്രങ്ങളിലൊന്നും മധ്യമാധികാരികൾക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും വളരെ ഭയങ്കര അറിവൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അവർക്ക് എന്തുണ്ടാവും? ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കും, മഹാമന്ത്രത്തിൽ വിശ്വാസം ഉണ്ടായിരിക്കും. ഭക്തിയുടെ സേവനങ്ങളിൽ വീഴ്ച കൂടാതെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും ആര്? ഈ മധ്യമാധികാരിയിൽ വരുന്നത്. അപ്പൊ മധ്യമാധികാരി എന്ന് പറഞ്ഞത് ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവരായിരിക്കും, ഭഗവാനെ നിരന്തരം ഭഗവാന്റെ നാമം ഭജിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് മധ്യമാധികാരി എന്ന് പറയുന്നത്. പിന്നെ ഭഗവാനെ പ്രേമഭാജനമായി കരുതിയിട്ട് ആരാധിക്കുന്നവരായിരിക്കും, ഭക്തന്മാരോട് മൈത്രി ഭാവത്തിലും, പിന്നെ വന്നിട്ട് അസൂയാലുക്കളോട് ഉപേക്ഷാ ബുദ്ധിയോടും പിന്നെ അജ്ഞാനികളോട് കൃപയോടും പെരുമാറുന്നവരാണ് ആര്? മധ്യമാധികാരികൾ. മാത്രമല്ല അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും വലിയ അറിവുണ്ടായിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ മഹാമന്ത്രത്തിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും, ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. ഭക്തിയുടെ സേവനം വീഴ്ച കൂടാതെ ചെയ്യുന്നവരായിരിക്കും ആര്? മധ്യമാധികാരികൾ. അപ്പൊ മധ്യമാധികാരി അല്ലെങ്കിൽ മധ്യമ ഭക്തൻ രണ്ടും പറയാം. ഇതാണ് മധ്യമ ഭക്തനെ കുറിച്ച് പറയുന്നത്. ഇനി ഉത്തമ ഭക്തൻ അല്ലെങ്കിൽ ഉത്തമാധികാരി. ഭഗവത് ഭക്തി ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നതിലൊന്നും ഉത്തമാധികാരിക്ക് യാതൊരു താല്പര്യവും കാണുകയില്ല. അയാളുടെ ഹൃദയം തികച്ചും നിഷ്കളങ്കമാണ്. അവൻ ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ്. അപ്പൊ ഭഗവത് ഭക്തിയിൽ വളരെയധികം പുരോഗമിച്ച സമുന്നതനായിട്ടുള്ള ഒരു ഭാഗവതനാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഒരു ഭാഗവതനായിട്ടാണ് ആര് പറയുന്നത്? ഉത്തമാധികാരിയെ പറയുന്നത്. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നതിലൊന്നും ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഒരു ഉത്തമാധികാരിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവണമെന്നില്ല അദ്ദേഹത്തിന്. കാരണം മറ്റുള്ളവരെ ദോഷങ്ങൾ കാണാത്ത വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരി. അയാളുടെ ഹൃദയം എപ്പോഴും എങ്ങനെയാണ്? നിഷ്കളങ്കമായിരിക്കും.
ദോഷസ്പർശങ്ങൾ ഇല്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉറച്ച വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും. ലോകം മുഴുവനും കൃഷ്ണാവബോധം പ്രസ്ഥാനം വ്യാപിപ്പിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ കർത്തവ്യമായിട്ട് അദ്ദേഹം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ആര്? ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരി എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. മാത്രമല്ല കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കുക എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ചിന്ത. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവനായിരിക്കും ആര്? ഒരു ഉത്തമാധികാരി. രൂപഗോസ്വാമിയുടെ ദൃഷ്ടിയിൽ അത്തരം മഹാഭാഗവതനുമായിട്ട് അഥവാ പൂർണ്ണ വൈഷ്ണവനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അയാളെ സേവിക്കുന്നതും ഏറ്റവും അഭികാമ്യമാണ്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? മഹാഭാഗവതനാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്, പൂർണ്ണ വൈഷ്ണവനാണ്. അപ്പൊ അങ്ങനെയുള്ളവരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അവരെ സേവിക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ അവരാരായിരിക്കും? ആചാര്യന്മാരുടെ നിലയിലുള്ളവരായിരിക്കും. ഉത്തമാധികാരികൾ എന്ന് പറയുന്നത് ആചാര്യന്മാരുടെ നിലയുള്ളവരായിരിക്കും ഉത്തമാധികാരികള്. തന്റെ കയ്യിലുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കണം, തന്റേതായി എന്തുണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതാണെന്ന് അനുശാസിക്കപ്പെടുന്നുണ്ട്. കാരണം ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഗുരുവാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിലുള്ളതെല്ലാം ആ ഗുരുവിനെ സമർപ്പിക്കണം. ഒരു വൈഷ്ണവൻ അല്ലെങ്കിൽ ഒരു ഉത്തമ ആചാര്യൻ എന്ന് പറയുന്നത് ആരാണ്? ഉത്തമ ഭക്തൻ, ഉത്തമാധികാരിയാണ് ഒരു ആചാര്യന്റെ നിലയിലുള്ളത്. അധപതിച്ചു കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവനെ ഉത്തമാധികാരിയായി പരിഗണിക്കുമെന്ന് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഒരു പ്രായോഗിക സൂചന നമുക്ക് നൽകി. അപ്പൊ ഒരു വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, അധപതിച്ചു കിടക്കുന്ന അനേകം ആളുകളെ വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരി എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഉത്തമാധികാരി എന്ന് വെച്ചാൽ ഒരു ഭാഗവതൻ തന്നെയാണ്. ഭാഗവതൻ എന്ന് പറഞ്ഞാൽ ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി എന്ന് പറയാം. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച്, ഭഗവാൻ പറയുന്നത് അനുസരിച്ച് മാത്രം ജീവിക്കുന്ന വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരി. മറ്റുള്ളവരെ ദോഷങ്ങൾ കാണാത്ത ഒരു വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരി എന്ന് പറയുന്നത്. തികച്ചും നിഷ്കളങ്ക ഹൃദയത്തോട് കൂടിയവനാണ്, ദോഷസ്പർശങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു, ഏത് സമയത്തും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം കീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണാവബോധം പ്രസ്ഥാനം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ജീവിത ലക്ഷ്യം ആക്കി എടുത്തിരിക്കുന്നതാണ് ആര്? ഒരു ഉത്തമാധികാരി. അപ്പൊ ഒരു ഉത്തമാധികാരിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും സേവിക്കാൻ സാധിക്കുന്നതും നല്ല അഭികാമ്യമായിട്ടുള്ള കാര്യമാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ അങ്ങനെ ഉത്തമാധികാരിയായിട്ടുള്ള ഒരു വൈഷ്ണവനെയാണ് നമ്മൾ ആചാര്യനായിട്ട് സ്വീകരിക്കേണ്ടതും നമ്മൾ എല്ലാവരും ആ ആചാര്യനെ സമർപ്പിക്കേണ്ടതുമാണ്. അപ്പൊ ഒരു ഉത്തമാധികാരി എങ്ങനെയായിരിക്കും? അധപതിച്ച് കിടക്കുന്ന ആളുകളെ വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരി എന്ന് ആണ് പറയുന്നത്. ഇനി ഈശ്വരന്റെ നാമവും ഈശ്വരനും വ്യത്യസ്തരല്ലെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയോ എത്രയോ ഉത്കൃഷ്ടദായകമാണ്. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾക്കുള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകമാണ്. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ നമുക്ക് എന്ത് സാധിക്കണം? വൈകല്യം കൂടാതെ 10 നാമാപരാധം നമുക്ക് പഠിക്കാനുള്ളതാണ്. പോകാൻ നമ്മൾ വരും അത്. ആ 10 നാമാപരാധങ്ങളില് ഒന്നുപോലും തെറ്റിക്കാതെ, ഒന്നുപോലും അപരാധങ്ങൾ ഒന്നുമില്ലാതെ ആ മഹാമന്ത്രം ജപിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താണ്? ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നുള്ള നിലയിലേക്ക് ആ വ്യക്തി ഉയരും. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ അപരാധങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കണം. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആരാണ് ശരിയായ സ്ഥാനാർത്ഥി?
അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കി ഈശ്വരന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ആർക്കും കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ അർഹതയുള്ള ഒരു സ്ഥാനാർത്ഥിയാകുവാൻ സാധ്യമല്ല. അപ്പൊ അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കിയിട്ട്, അപരാധങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധത്തിൽ മുന്നേറാനുള്ള ഒരു സ്ഥാനാർത്ഥിയാകാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? നാമം ജപിക്കാൻ സാധിക്കണം. എങ്ങനെ? അപരാധങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കണം. ആ 10 അപരാധങ്ങൾ നമ്മൾ പഠിക്കും. ആ അപരാധങ്ങൾ ഇല്ലാതെ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് കൃഷ്ണാവബോധത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നത്. കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ ഉയരാം? അപ്പൊ നമ്മള് എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് ഏത് ഘട്ടത്തിലായിരിക്കും? എല്ലാവരും തുടക്കത്തിൽ ആര് തന്നെയാണ്? നമ്മളെല്ലാം കനിഷ്ഠ എല്ലാവരും കൃഷ്ണാവബോധത്തിൽ വരുമ്പോ എല്ലാവരും ആദ്യം ഏതാണ്? കനിഷ്ഠ ഭക്തന്മാരാണ്. പിന്നീടാണ് നമ്മൾ നാമം ജപിച്ച് പതുക്കെ പതുക്കെ മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒക്കെ ആയി മാറുന്നത്. തുടക്കത്തിൽ എല്ലാവരും ആര് തന്നെയാണ്? കനിഷ്ഠ ഭക്തന്മാര് തന്നെയാണ്. കനിഷ്ഠാവസ്ഥയിൽ തന്നെയാണ് എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത്. എന്നാൽ ഹരിനാമം നിശ്ചിത സംഖ്യ ആവർത്തിച്ച് ശരിക്കും ജപിച്ചാൽ ക്രമത്തിൽ അവന് ഉത്തമാധികാരിയാകാം. അപ്പൊ നമ്മൾ നാമം ജപിച്ച് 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 നമുക്ക് എന്തായും മാറാൻ സാധിക്കും? മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒക്കെ ആയിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പൊ തുടക്കത്തിൽ എല്ലാവരും ആര് തന്നെയാണ്? കനിഷ്ഠ ഭക്തന്മാര് തന്നെയാണ്. വലിയ പ്രവാചകന്മാരായി പരിഗണിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ചില സമകാലീന സുഹൃത്തുക്കൾ ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ അധപ്പതിച്ചതായി നാം കണ്ടിരിക്കുന്നു. അപ്പോ പറയുന്നത് ഈ നാമജപത്തില് അപരാധങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അറിയാതെ ഭഗവാന്റെ നാമത്തില് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തി കഴിയുമ്പോൾ നമ്മൾ എന്ത് പോകും? താഴേക്ക് പോകും. ഭൗതികമായിട്ടുള്ള ക്രമത്തില് വശത്തേക്ക് അതിപതിച്ചു പോയിട്ടായിട്ട് കണ്ടുവരുന്നു. അപ്പൊ വലിയ വലിയ പ്രവാചകന്മാരായിരിക്കാം, പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ നാമജപത്തിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ നമ്മൾ താഴേക്ക് തന്നെത്താനെ നമ്മൾ താഴേക്ക് അധപതിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് പറയുന്നത് ദീക്ഷ. ദീക്ഷ എന്ന് വെച്ചാല് ആത്മീയ ജീവിതത്തിന്റെ തുടക്കമാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ദീക്ഷ എന്ന് പറഞ്ഞാല് നമ്മള് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുക, അതായത് ഭഗവാന്റെ നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്ന ആ സമയം മുതലാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം ദൃഢമാക്കുന്നത്. നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. അത് ഒരു ആചാര്യന്റെ, ഒരു ഗുരുവിന്റെ മുഖേനയാണ് നമുക്കത് സാധ്യമാകുന്നത്. എപ്പോഴാണ് നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നത്? ആ നിമിഷം മുതല് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ദീക്ഷ എന്ന് പറയുന്നത് ഇവിടെ എന്താ പറയണത്? ചൈതന്യ ചരിതാമൃതം അന്ത്യലീല 4:192 പറയുന്നു, ദീക്ഷ കാലേ ഭക്ത കരേ ആത്മസമർപ്പണ ജയ് കാലേ കൃഷ്ണ താരേ കരേ ആത്മാസമാം. ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായി കൃഷ്ണൻ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം കൃഷ്ണൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ്. അപ്പൊ ദീക്ഷ സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഫുള്ള് ഭഗവാന് സമർപ്പിക്കാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാനൊപ്പം നമ്മളെയും പരിഗണിക്കും. നമ്മള് ഭഗവാനൊപ്പം പരിഗണിക്കുമെന്ന് പറയും. അപ്പൊ ദീക്ഷ സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാൻ ആത്മാർപ്പണം ചെയ്യുമ്പോൾ ഭഗവാന്റെ ഒപ്പം തന്നെ ഭഗവാൻ നമ്മളെ പരിഗണിക്കും, സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. ഒരാൾ രാജാരിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായാൽ അയാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറായിരിക്കണം. അപ്പൊ ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നതോടുകൂടി നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ ജീവിതത്തിൽ കുറെ ചിട്ടകളും കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം, പഠിക്കണം. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് ആ ദീക്ഷ എടുത്താൽ നമ്മളത് പാലിച്ചു പോകാനായിട്ട് സാധിക്കുക. അപ്പൊ തയ്യാറായി കഴിഞ്ഞാൽ നമ്മള് നിയന്ത്രണങ്ങൾ, മനസ്സിന്റെയും ശരീരത്തിന്റെയും, ബ്രഹ്മചര്യം, തപസ്, ശരീരത്തിന്റെ മനസ്സിന്റെ ഒക്കെ നിയന്ത്രണങ്ങൾ നമ്മൾ പരിശീലിക്കാനായിട്ട് തയ്യാറായിരിക്കണം. ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കാൻ തയ്യാറാകണം. ഒരു ആചാര്യൻ ആയിട്ട് വച്ചിട്ട് കാര്യമില്ല. ആചാര്യൻ മാത്രം ആയിരുന്നാൽ പോരെ. നമ്മള് ആത്മീയ ജീവിതമാണ് തൻ്റെതെന്ന് പ്രദർശിപ്പിക്കാനായിട്ട് ആരും ആചാര്യനെ സ്വീകരിക്കരുത്. അവൻ യഥാർത്ഥത്തിൽ ജിജ്ഞാസുവായിരിക്കണം. അപ്പൊ ഒരു ആചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. മാത്രമല്ല നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ആചാര്യനാണ് അല്ലെങ്കിൽ ഞാനൊരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയാണ് എന്നൊന്നും പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആരും എന്ത് ചെയ്യരുത്? ആചാര്യനെ സ്വീകരിക്കരുത്, ദീക്ഷ സ്വീകരിക്കരുത്. നമ്മൾ എപ്പോഴും ജിജ്ഞാസുവായിരിക്കണം. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹത്തോടെ ആയിരിക്കണം ദീക്ഷ സ്വീകരിക്കണം. നമ്മളത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ? ദീക്ഷ സ്വീകരിക്കാനായിട്ട്. ഇത് നമ്മൾ പഠിക്കും പിന്നീട്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर परमानंदे. हरि हरि बोल. हरे कൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത് 3 തരത്തിലുള്ള കാറ്റഗറിയാണ് കണ്ടത് ഭക്തന്മാരുടെ. ഒന്ന് കനിഷ്ഠാധികാരി, രണ്ടാമത്തത് മധ്യമാധികാരി, മൂന്നാമത്തത് ഉത്തമാധികാരി. കനിഷ്ഠ ഭക്തൻ, മധ്യമ ഭക്തൻ, ഉത്തമ ഭക്തൻ. കനിഷ്ഠ ഭക്തൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്നവനാണ് കനിഷ്ഠ ഭക്തന്മാര്. ആ കനിഷ്ഠ ഭക്തന്മാരിൽ നിന്ന് അമ്പലത്തിൽ മാത്രം ഭഗവാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്, വിചാരിക്കുന്നവരായിരിക്കും. പിന്നെ ഭക്തന്മാരോട് എങ്ങനെ പെരുമാറണം എന്ന് അറിയാൻ സാധിക്കാത്തവരുമായിരിക്കും ആര്? കനിഷ്ഠ ഭക്തന്മാര്. രണ്ടാമത്തത് പറയുന്നത് മധ്യമ ഭക്തന്മാര്. മധ്യമ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവനായിരിക്കും, ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ എല്ലാവരോടും ഏത് വിധത്തിൽ പെരുമാറണം എന്നറിയുന്നവനായിരിക്കും. അതായത് നമ്മൾ പറഞ്ഞു ഭക്തന്മാരോട് മൈത്രിയോടുകൂടിയും, പിന്നെ എന്താണ് അജ്ഞാനികളോട് കൃപയോടുകൂടിയും, പിന്നെ ആരാണ് അസൂയാലുക്കളോട് ഉപേക്ഷാ ബുദ്ധിയോടുകൂടിയും പെരുമാറുന്നവനാണ് ആര്? മധ്യമാധികാരി എന്ന് കണ്ടു അല്ലെ. ചരിത്രങ്ങളെ കുറിച്ചുള്ള വളരെ വലിയ അറിവൊന്നും അവർക്ക് ഉണ്ടാവണമെന്നില്ല, പക്ഷെ അവരെങ്ങനെയായിരിക്കും? ഭഗവാനിലും ഭഗവാന്റെ നാമത്തിലും വിശ്വാസമുള്ളവരായിരിക്കും എന്ന് കണ്ടു. മൂന്നാമത്തേതാണ് ഉത്തമാധികാരി. ഭഗവാന്റെ നാമം ഭജിച്ചു കൊണ്ടിരിക്കുന്നവനാണ്, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്, മറ്റുള്ളവരെ നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയവനാണ്. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഉത്തമാധികാരിയാണ്. നമ്മൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ആ ഉത്തമാധികാരി സേവനം ചെയ്തുകൊണ്ട് ഒരു ആചാര്യന്റെ തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നതാണ് ആർക്ക്? ഉത്തമാധികാരി. ഒരു ഉത്തമാധികാരിക്ക് ആരാവാൻ സാധിക്കും? ഒരു ആചാര്യനാകാനായിട്ട് സാധിക്കും. ഉത്തമാധികാരിയെ കുറിച്ച് പറഞ്ഞത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ, ഭഗവാന്റെ നാമത്തിനും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് നമ്മൾ കണ്ടു. പിന്നെ വന്നിട്ട് എല്ലാവരും തുടക്കത്തിൽ ആരായിരിക്കും? കനിഷ്ഠ ഭക്തന്മാരായിരിക്കും. പിന്നീടാണ് നമ്മൾ ഭക്തരും ഉത്തമ ഭക്തരും ഒക്കെ ആയിട്ട് മാറുന്നത്. പിന്നെ നമ്മൾ ദീക്ഷയെ കുറിച്ച് പറഞ്ഞു. ദീക്ഷ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ദീക്ഷ. എപ്പോഴാണോ ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടാകുന്നത് ആ സമയം മുതലാണ് നമുക്ക് ഭഗവാൻ നമ്മളെ എന്താ പറയുക, നമ്മളെ സംരക്ഷിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിനെയാണ് ദീക്ഷ എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ പഠിക്കും പിന്നീട്. അപ്പൊ എപ്പോഴാണോ ഭഗവാനുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നത് അപ്പം മുതലാണ് ആ ഒരു എന്താ പറയാ, ദീക്ഷ സ്വീകരിക്കുന്ന സമയം മുതലാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ഗുരു പറയുന്നത് പോലെ 16 റൗണ്ട് നിശ്ചിത സംഖ്യ ജപം. നിശ്ചിത സംഖ്യ പറയുന്നത് 16 റൗണ്ട്, 16 × 108 തവണ നിത്യവും നമ്മൾ നാമം ജപിക്കണം. പിന്നെന്താണ്? നമ്മൾ യമനിയമങ്ങൾ പാലിക്കണം, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കണം. ഇതൊക്കെ ദീക്ഷ സ്വീകരിക്കുമ്പോൾ നമ്മള് ഗുരുവിന് കൊടുക്കുന്ന ഒരു വാക്കാണ്, നമ്മൾ ഇതൊക്കെ ചെയ്യാമെന്നിട്ട് അതൊക്കെ നമ്മൾ പാലിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അപ്പൊ അതില് മെയിൻ ആയിട്ട് 3 ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. ആരാണോ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നവര്, അവരെ നമ്മള് എങ്ങനെയാണ് മനസ്സുകൊണ്ട് ആദരിക്കണം. പിന്നെ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹൃദയത്തോട് കൂടിയവനും ഭഗവത് നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവനുമായ, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവനുമായ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വരുന്നത്. ആർക്കെങ്കിലും സംശയം ഉണ്ടോ ഞാൻ പറഞ്ഞതിൽ, നമ്മളിപ്പോ നിർത്തതില്? മാതാജി മനസ്സിലായി, ക്ലിയർ ആയോ എല്ലാവർക്കും? ക്ലിയർ ആയി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻസ് മുഴുവനും എഴുതിയിട്ടില്ല മാതാജി. എഴുതിയിട്ടില്ല? ഓപ്ഷൻസ് മാത്രമേ ചെയ്തുള്ളൂ, ബാക്കി ചെയ്തില്ല. എന്ത് പറ്റി? സമയം ഉണ്ടായിരുന്നില്ല മാതാജി? ഇന്ന് ഞാൻ തിരക്കിലായിരുന്നു, ചെറിയ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ ക്വസ്റ്റ്യൻ എടുക്കട്ടെ, ഒരു മിനിറ്റ്. 4-മത്തെ ദദാതി പ്രതിഗൃഹണാദി എന്ന ശ്ലോകത്തിൽ പറയുന്ന 6 പ്രീതി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ശ്ലോകത്തിൽ പറഞ്ഞ ഏതൊക്കെയാണ് 6 പ്രീതി ലക്ഷണം?
തൃപ്തി കിട്ടിയത് സ്വീകരിക്കുന്നു. രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു. രീതികൾ മനസ്സിലാക്കുന്നു. പ്രസാദം കഴിക്കുന്നു. പ്രസാദം കഴിപ്പിക്കുന്നു. ഇതാണ് 6 പ്രീതി ലക്ഷണം. അതെ, അതായത് ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ പറയുന്നു, കൈമാറുന്നു, പിന്നെ പ്രസാദം ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഇതാണ് പ്രീതിയുടെ ലക്ഷണങ്ങൾ. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ദാനം ചെയ്യുന്നു, സ്വീകരിക്കുന്നു, സ്വീകരിക്കുന്നു. അത് തന്നെയാണ് പറഞ്ഞത് അല്ലെ. മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിന്റെ ആത്മീയ പ്രാധാന്യം എന്താണ്? സരസ്വതി മാതാജി പറഞ്ഞു. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം കൂട്ടുന്നു. അതായത് സമ്മാനം കൊടുക്കുന്നതും എന്തൊക്കെയാണ്? ആത്മീയ ഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ആത്മീയ ഗ്രന്ഥങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ കൊടുക്കുന്നതനുസരിച്ച് ഭഗവാനുള്ള കൃഷ്ണാവതാരത്തിലേക്ക് വരാനായിട്ട് പെട്ടെന്ന് സാധിക്കും. ആത്മീയ പ്രാധാന്യം. ഞാൻ സേവിക്കാൻ ആഗ്രഹിക്കുന്നത് മനോഭാവം പ്രകടമാകുന്നു. ഹരേ കൃഷ്ണ. ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ മാതാജി, അമ്പിളി മാതാജി. ഗുഹ്യം ആഖ്യാതി പൃച്ഛതി, ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് വെച്ചാൽ എന്താണ്? രഹസ്യമായ സംഗതികൾ ചോദിക്കുന്നു, ഭക്ഷിക്കുന്നു. രഹസ്യ സംഗതികൾ ചോദിക്കുന്നു, ചോദിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. മുഖ്യമായിട്ടുള്ള സംഗതികൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നു. പറയുകയും ചെയ്യുന്നു, രണ്ടും. അതാണ് ഗുഹ്യം ആഖ്യാതി പൃച്ഛതി എന്ന് പറയുന്നത്. ഭക്തന്മാർ തമ്മിൽ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം പങ്കിടേണ്ടതിന്റെ ആവശ്യകത എന്താണ്? എന്തിനാണ് അത് പങ്കിടുന്നത്? രണ്ടു കൂട്ടരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും? കൃഷ്ണാപബോധം വർദ്ധിപ്പിക്കുന്നു. അതായത് നമ്മൾ ഭക്തന്മാരുമായി ചേരുമ്പോ കൃഷ്ണാവബോധത്തിലെത്താൻ സാധിക്കും. അതായത് തുഷ്യന്തി ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? പ്രീതിപൂർവകം അതല്ലല്ലോ, അതല്ല വേദ പറഞ്ഞത്. തുഷ്യന്തിച്ച രമന്തിച്ചാന്ന് പറഞ്ഞ ശ്ലോകം. അതായത് ഭക്തന്മാര് തമ്മിൽ ഭഗവാനെ കുറിച്ച് പരസ്പരം തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഫലമായിട്ട് എന്താണ്? അവര് പരസ്പരം ആനന്ദദീപ്തരാകാണ്. അവര് ആനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോ ഭക്തന്മാര് തമ്മില് എന്താണ് ചോദിച്ചു മനസ്സിലാക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാനെ കുറിച്ച് പറയുന്നതോറും അവര് ആ ഭക്തി വർദ്ധിക്കാണ്. അവര് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും അവർക്ക്. പ്രസാദം സ്വീകരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത് ഭക്തി എങ്ങനെ വളർത്തുന്നു? ഹരേ കൃഷ്ണ. ഭക്തി എങ്ങനെയാണ് വളർത്തുന്നത്? ഭക്തന്മാർ തമ്മിലുള്ള ബന്ധം അതായത് ഭക്തന്മാർ പ്രസാദം സ്വീകരിക്കുകയും വിതരണം ചെയ്യും. അതല്ല ചോദിച്ചത്. അതെ, പ്രസാദം എന്ത് ചെയ്യാണ്? നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? പ്രസാദം കൊണ്ട് സാധിക്കും. അപ്പോൾ ഹൃദയം ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? സ്വാഭാവികമായിട്ടും നല്ല ചിന്തകൾ വരും. ഭക്തിയെ കുറിച്ച് കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. നമ്മളെ അത് എന്തിലേക്ക് നയിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. അപ്പൊ പ്രസാദം വിതരണം ചെയ്യുമ്പോൾ, പ്രസാദം സ്വീകരിക്കുകയും വിതരണം ചെയ്യുമ്പോൾ, ഭക്തന്മാർ തമ്മിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്? കൂടുതൽ നമ്മൾ ഭക്തിയിലേക്ക് ഉയരാനായിട്ട് നമ്മളത് സഹായിക്കും. സത്സംഗം ഒരാളുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു? സത്സംഗം എങ്ങനെ നമ്മളെ സഹായിക്കുന്നത്? സംഘങ്ങൾ നമ്മുടെ നവബോധത്തിലേക്കുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. അതായത് കൃഷ്ണഭക്തിയുള്ള ആൾക്കാരായിരിക്കും സത്സംഗത്തിലുള്ളത്. അപ്പൊ നമ്മൾ അവരോട് പിന്നെ പ്രസാദം ഇപ്പൊ നമ്മൾ 3 മാല നാമം ജപിക്കുന്നുണ്ടെങ്കിൽ സത്സംഗത്തിൽ പോകുമ്പോ ഒരാള് 10 മാല ജപിക്കുന്ന കാക്കുമ്പോ നമുക്ക് എന്ത് തോന്നും? നമുക്കും കൂടുതൽ ചെയ്യണം തോന്നും. അപ്പൊ ഭക്തന്മാരുമായിട്ടുള്ള സംഘമാണ് ഇവിടെ സത്സംഗം. അപ്പൊ അവിടെ പോകുമ്പോ നമ്മൾ ചെയ്യുന്നത് നമുക്ക് കൂടുതൽ ചെയ്യാനുള്ള ഉത്സാഹം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഭക്തന്മാരുമായിട്ട് ഇടപഴകും തോറും ഭക്തിയിലേക്ക് നമ്മൾ കൂടുതൽ വരാനായിട്ട് നമുക്ക് സാധിക്കും. ശരിക്കും നമ്മുടെ
ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എന്തായിട്ട് മാറും? ഭഗവാനെ സേവിക്കുക എന്നുള്ളതായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം ഭഗവത് സേവനം തന്നെയായിട്ട് മാറും. യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപഴകേണ്ടതിന്റെ ആവശ്യകത എന്താണ്? യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ചേരുമ്പോഴാണ് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കൃഷ്ണബോധം ആത്മീയമായിട്ട് വളർത്താൻ സാധിക്കും. ഭക്തിയിലേക്ക് കൂടുതൽ അടുക്കാനും ഭഗവാനെ കുറിച്ച് അറിയാനും സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധക്കാരുമായിട്ട് ഇടപഴകുമ്പോഴാണ് കൂടുതൽ ഭക്തിയിലേക്ക് വരാൻ, ഭഗവാനെ കുറിച്ച് അറിയാനും ഭക്തിയുടെ സേവനം ചെയ്യാനും സാധിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് വേണം? യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധക്കാരുമായിട്ട് ഇടപഴകണം. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ എങ്ങനെ ദാനം അനുഷ്ഠിക്കണം എന്നാ പറയുന്നത്? ഈശ്വരന്റെ ഭക്തന്മാർക്കും 50% അതെ, തന്റെ ജീവിതത്തിന്റെ 50% ഈശ്വരനും ഈശ്വര ഭക്തന്മാർക്കും സേവിക്കുന്നതിന് ചെലവഴിക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്കും വേണ്ടിയിട്ട് മാറ്റിവെക്കണം എന്നാണ് പറയുന്നത്. ഭക്തന്മാരുടെ പരസ്പര സഹവർത്തിത്വം എങ്ങനെ കൃഷ്ണാവബോധത്തെ വികസിപ്പിക്കുന്നു? സത്സംഗത്തിലൂടെ ശ്രവണം കീർത്തനം നടത്തുന്ന വഴി പൊതുജനങ്ങൾക്കും അതുവഴി സത്സംഗങ്ങൾ മൂലം ഓട്ടോമാറ്റിക്കായി ഭഗവാനുടെ സ്നേഹം വർദ്ധിച്ചു വരുന്നു. കൃഷ്ണഭക്തി തന്മൂലം കൂടുന്നു. ഭക്തന്മാരുടെ പരസ്പര സഹവർത്തിത്വം, പരസ്പരം ഭക്തന്മാർ തമ്മിൽ സഹവർത്തിത്വം എങ്ങനെയാണ് കൃഷ്ണാവബോധത്തെ വികസിപ്പിക്കുന്നത്? കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഭക്തന്മാർ തമ്മിൽ പരസ്പരം പറയുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ കൃഷ്ണാവബോധം തന്നെ ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന കൂടുതൽ വരുന്നു. അവരെന്ത് ചെയ്യണം? അവര് കൂടുതൽ ഭക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭക്തിയിലേക്ക് അവർക്ക് പുരോഗതി ഉണ്ടാകാനായിട്ട് അത് സാധിക്കും. ഭക്തന്മാർ തമ്മിൽ ഉള്ള പരസ്പര സഹവർത്തിത്വം. പിന്നെ നമ്മളിപ്പോ പറഞ്ഞു, ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു. ദാനം ആത്മീയമായ ഗ്രന്ഥങ്ങൾ ദാനം കൊടുക്കുക, അപ്പൊ അത് സ്വീകരിക്കുന്നു. അപ്പൊ എന്താണ്? നമ്മൾ കൂടുതൽ ആ ഗ്രന്ഥങ്ങളെ കുറിച്ച് വായിക്കുന്നു, പഠിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രസാദം ഭക്ഷിക്കുന്നു, പ്രസാദം ഭക്ഷിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? ഭക്തന്മാർ തമ്മിലുള്ള ഒരു എന്താ പറയാ, ആ സഹവർത്തിത്വം കൂടുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും എന്താണ്? ഭക്തന്മാരുടെ ഉള്ളിൽ കാരണം സത്സംഗാണത്. ഭക്തന്മാർക്ക് ആ കൃഷ്ണാവബോധത്തിലേക്ക് കൂടുതൽ വരാനായിട്ടും സാധിക്കും. അടുത്തത്, ഉപദേശാമൃതത്തിലെ 4ാമത്തെ ശ്ലോകം പ്രധാനമായും എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്? ഭക്തന്മാർ തമ്മിലുള്ള 6 പ്രീതി ലക്ഷണങ്ങൾ. 6 പ്രീതി ലക്ഷണങ്ങളെ കുറിച്ച്. ഉപദേശാമൃതത്തിലെ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? വൈദി സാധന ഭക്തി. ദദാതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സമ്മാനങ്ങൾ സ്വീകരിക്കുക, സമ്മാനങ്ങൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ എത്ര ശതമാനമാണ് ഭഗവാനും ഭക്തന്മാർക്കും വേണ്ടി ചെലവാക്കേണ്ടത്? ഭഗവത്ഗീതയിൽ സംഘപഞ്ചായതേ കാമ എന്ന ശ്ലോകഭാഗം 4ാം ശ്ലോകവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ചുറ്റുപാടുള്ള ഒരാളുടെ ആഗ്രഹങ്ങൾ ഒരാളുടെ ആഗ്രഹങ്ങൾ രൂപപ്പെടുന്നത് കൂട്ടുകെട്ടാണ്. മായാവാദികളുടെയും കർമ്മികളുടെയും മുന്നിൽ ഹൃദയം തുറന്നു കാട്ടുന്നത് ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വം പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കാം? കൃഷ്ണാവബോധത്തെ അന്വേഷിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുക. അന്വേഷിക്കുക, അതിന്റെ സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുക. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ് ഇസ്കോൺ സ്ഥാപിച്ചതിന്റെ പ്രധാന ഉദ്ദേശം എന്താണ്? പ്രേമ വ്യവഹാരങ്ങൾ പരസ്പരം നടത്താൻ അവസരം ഒരുക്കുക. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ഞായറാഴ്ചകളിൽ നടത്തുന്ന സ്നേഹവിരുന്ന് ഏത് പ്രീതി ലക്ഷണത്തിന്റെ ഭാഗമാണ്? ഭക്ഷിപ്പിക്കുന്നു. ആത്മീയ ജീവിതത്തിന്റെ മുൻവ്യവസ്ഥയായി 1ാം ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? എന്തെങ്കിലും സംശയം ഉണ്ടോ ഈ പറഞ്ഞ ചോദ്യത്തില്?